ത്രിയേക ദൈവത്തിൻ്റെ ധന്യതിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ പ്രിയ സഹോദരങ്ങൾക്ക് സ്നേഹവന്ദനം. പുറപ്പാട് പുസ്തകം 2-ാം അധ്യായം. അതിൻ്റെ 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങളിൽ മോശയുടെ ജനനത്തെക്കുറിച്ചും ഫറവോൻ്റെ പുത്രി കണ്ടെടുത്ത് വളർത്തുന്നതായുമാണ് വായിക്കുന്നത്. മിസ്രയീമിൽ വസിച്ചിരുന്ന ഇസ്രായേൽ മക്കൾക്ക് ജനിക്കുന്ന ആൺകുഞ്ഞുങ്ങളെ അപ്പോൾ തന്നെ കൊന്നുകളയാൻ പറ്റാത്തവരെയെല്ലാം നദിയിൽ എറിഞ്ഞു കളയണമെന്നുമുള്ള ഫറവോൻ്റെ ക്രൂരമായ കൽപ്പന നിലവിലിരിക്കുന്ന സമയത്താണ് മോശയുടെ ജനനം. മോശയുടെ ജനന സമയത്ത് അവൻ സൗന്ദര്യമുള്ളവനെന്ന് കണ്ടിട്ട് അവനെ 3 മാസം ഒളിച്ചുവെച്ചു. അവനെ പിന്നെ ഒളിച്ചുവെക്കാൻ കഴിയാതെ ആയപ്പോൾ അവൾ ഒരു ഞാങ്ങണപ്പെട്ടകം വാങ്ങി അതിന് പശയും കീലും തേച്ച് പൈതലിനെ അതിൽ കിടത്തി നദിയുടെ അരികിൽ ഞാങ്ങണയുടെ ഇടയിൽ വച്ചു. പ്രത്യേക സ്ഥാനമാനങ്ങളും സ്വന്തം കൊട്ടാരവും പരിവാരങ്ങളും ഉണ്ടായിരുന്ന ഫറവോ രാജകുമാരിക്ക് മക്കളുണ്ടായിരുന്നില്ല. ഇങ്ങനെ ഒരു മകന് വേണ്ടി കാത്തിരിക്കുമ്പോഴാണ് നീലനദിയിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ഒരു എബ്രായ പൈതലിനെ അവൾ കണ്ടെത്തിയത്. പിന്നെ ഒട്ടും താമസിച്ചില്ല, അവൾ ആ കുഞ്ഞിനെ ദത്തെടുത്തു. അങ്ങനെ എബ്രായരുടെ ആൺകുഞ്ഞുങ്ങളെ കൊന്നുകളയണമെന്നുള്ള ഫറവോൻ്റെ ഉഗ്രമായ ശാസനയെ ഫറവോൻ്റെ പുത്രിയെക്കൊണ്ട് തന്നെ ദൈവം ലംഘിപ്പിച്ചു. മോശയുടെ മാതാവ് തന്ത്രപരമായും ബുദ്ധിപൂർവമായും അവസരങ്ങൾ വിനിയോഗിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഫറവോൻ്റെ പുത്രിയുടെ വളർത്തുമകനായി മോശയ്ക്ക് ഫറവോൻ്റെ കൊട്ടാരത്തിൽ വളരുവാൻ അവസരമുണ്ടായത്. സ്വന്തം കുഞ്ഞിനെ വളർത്തുവാൻ മോശയുടെ മാതാവിന് കൊട്ടാരത്തിൽ നിന്ന് ശമ്പളവും ലഭിച്ചു. സ്വന്തം കുഞ്ഞിനെ ശരിയായ നിലയിൽ ദൈവത്തെക്കുറിച്ച് പരിജ്ഞാനമുള്ളവനാക്കി തീർക്കുവാനും ആ മാതാവിന് കഴിഞ്ഞു. മോശ വളർന്നപ്പോൾ പാപത്തിൻ്റെ തൽക്കാല ഭോഗത്തെക്കാളും ദൈവജനത്തോടുകൂടെ കഷ്ടം അനുഭവിക്കുന്നത് തിരഞ്ഞെടുത്തതും സ്വന്തം മാതാവിൻ്റെ ശിക്ഷണത്തിൽ വളർന്നതുകൊണ്ടാണ്. 40 വർഷം ഫറവോൻ്റെ കൊട്ടാരത്തിൽ വളർന്നതുമൂലം മിസ്രയീമിലെ സകലവിധ ജ്ഞാനവും ലഭിക്കുവാനും ഇടയായി. 11 മുതലുള്ള വാക്യങ്ങളിൽ മോശയുടെ പലായനത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. 40 വർഷം മിസ്രയീമിലെ രാജകൊട്ടാരത്തിൽ വസിച്ചുകൊണ്ട് മിസ്രയീമ്യരുടെ സകല ജ്ഞാനവും അഭ്യസിച്ച് വാക്കിലും പ്രവൃത്തിയിലും സമർത്ഥനായി തീർന്ന മോശ തൻ്റെ സ്വന്തം കഴിവിൽ ആശ്രയിച്ചുകൊണ്ട് ഇസ്രായേൽ മക്കളെ മിസ്രയീമ്യരുടെ അടിമത്വത്തിൽ നിന്ന് വിടുവിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ മോശയുടെ നേതൃത്വത്തെ സ്വന്തം സഹോദരന്മാർ തന്നെ നിരസിക്കുകയും അദ്ദേഹത്തെ ഒരു കൊലപാതകനായി മുദ്രയടിക്കുകയും രാജാവ് അവനെ കൊല്ലുവാൻ അന്വേഷിക്കുകയും ചെയ്തപ്പോൾ മോശ മിസ്രയീം വിട്ട് മിദ്യാനിലേക്ക് പലായനം ചെയ്തു. അതോടൊപ്പം തനിക്ക് മിസ്രയീമിലുണ്ടായിരുന്ന സ്ഥാനമാനങ്ങൾ മോശ സ്വമേധയാ നിരസിക്കുകയും ചെയ്തു. അബ്രഹാമിൻ്റെ ഭാര്യയായ കെതൂറയിലുണ്ടായ സന്തതി പരമ്പരകളാണ് മിദ്യാന്യർ. തന്മൂലം അവർ ഇസ്രായേൽ മക്കളോട് ബന്ധമുള്ളവരുമാണ്. മിദ്യാന്യരുടെ പുരോഹിതനായ യിത്രോവിൻ്റെ മകളെ വിവാഹം ചെയ്ത മോശ ഏകദേശം 40 വർഷം അവിടെ താമസിക്കുകയും ഒരു ആട്ടിടയനായി സേവനം അനുഷ്ഠിക്കുകയും ചെയ്തു. അക്കാലത്ത് മരുഭൂമിയിലെ ജീവിതത്തെപ്പറ്റിയും ഗോത്രവർഗങ്ങളുടെ ഭരണ സംവിധാനത്തെപ്പറ്റിയും മോശ പല കാര്യങ്ങളും പഠിച്ചു. പിൽക്കാലത്ത് ഇസ്രായേല്യരെ മരുഭൂമിയിൽ കൂടി നയിക്കുന്നതിന് ഈ അറിവ് മോശയ്ക്ക് സഹായകരമായി തീർന്നു. അച്ചടക്കം, കഷ്ടം സഹിക്കുന്നതിനുള്ള കഴിവ്, അനുസരണം, ദൈവാശ്രയം തുടങ്ങിയ കാര്യങ്ങൾ ദൈവം മോശയെ പഠിപ്പിക്കുകയായിരുന്നു. ദൈവം നമ്മെ ഏവരെയും കാത്തു സംരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.